Hi friends, welcome back to my channel Banu's World. If you want to subscribe to our channel, please subscribe to our channel. Also, press the bell icon for the bell icon. If you like the video, please like, share and subscribe. Let's go to the video. Malabar and a sundam, kakkorotti, other lingle, kunjipathal recipe itane, a pella video mulvan itakana, Ningle ken the elmu recipe stav and inkin alarpende Ishtavanagi share a young goody marker, the other pulp and a channel, subscribe the kana the gooder and ingle on the subscribing goody chain, Abnok video to erata. Abnamaka adim tene, I kudur the vekana to chain under the Padan went into the Yani Veda number. Chora quick in the reel, pudding a lady, other undertitled the tiller, other chamber and a cordial tasty. Yanuded the tiller, the nala palacard and materi and it. Either chamber and inky cordial tasty at the only tiller. But the Maki Yari either going to the end, Namkunala and Kudur in the Gitanam, Korshatika Sami Namkudur to come and eat to a candy tom. But then Yanother, Uri etumanikur, Kudur to come and eat to a candy, up other like a vellow corichit, other Uri etumanikur, Namalan Kudur come and eat to a canito. But then on the night on the adachuichu to gato. But etumanikur initiation of copper. If we have a night in the Kudur, we will have a night in the Kudur. We will have a night in the Kudur. We will have a night in the Kudur. We will have a night in the Washi, then Shasham, or a stainer lake at Tudukanam. We will have a mix of jarlet, arachidkan, and the top. If we have a night in the Kudur, we will have a stainer lake at Tudukanam. We ingredients lake Nalegerum, Adapolatene, Savola, Pinamka Jiregum, Patra Lavilani, Enda and Cherkanda Naka, Yanivaria Parayata. Up the Mada mixed a jar lake, Iri toad the tender, Namada Titla Iri in the Marina, the Rand Kapari and a talk with the community to a chit and dire another. Up the lake, Namada, Arik cup and alligator and a cherthod candida, but end cup Arik, Narik cup and alligator. Anganianita, but then Yanari Arik cup and alligator, the lake cherthod the tender, in Namka the lake vendor, the Jiregane, or a dand tablespoon, Valley Jiregan good in Namka the lake cherthod canata. Pinan a rand batch it and arched another, but Namada of Adi Arikana, bachelor than either cherthod tamadita. But there are 2 tablespoons of valijiragam. This is the savola. Savola is the savola. Savola is the savola. Savola is the savola. Savola ഇതേ പോലെ തന്നെ ഒരുമിച്ച് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കാം അപ്പോൾ ദേ ഞാൻ ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് ഇപ്പോ ഞാൻ രണ്ട് ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട് ട്ടോ ഇനി നമുക്ക് വേണ്ടത് കൈ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തു കൊടുക്കുക കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം വേറെ ടീസ്പൂണോ അതല്ലാന്നുണ്ടെങ്കിൽ തവി ഒന്നും എടുക്കരുത് നമ്മൾ ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തു കൊടുക്കുക കൈ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചു കൊടുക്കുക ട്ടോ ഇപ്പോ നമുക്ക് അത് ഇങ്ങനെ ഉരുള ഉരുട്ടാൻ പാകത്തിനായി കിട്ടണം അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കി അരിപ്പൊടി ചേർത്ത് കൊടുക്കുക നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഇല്ലേ പത്തിരി ഉണ്ടാക്കുന്ന ആ ഒരു പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് ഇത് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഉരുളകളാക്കാൻ പാകത്തിന് നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിന് ബാക്കി പൊടികളും കൂടി ചേർത്തിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കണം കേട്ടോ അപ്പോൾ ദേ ഞാൻ അതിലേക്ക് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് നമുക്കിങ്ങനെ ഉരുളകളാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാകത്തിനാവുന്നത് വരെ നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ ദേ ഞാൻ അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി ബാക്കി കാണിച്ചു തരാം അപ്പോൾ ദേ ഇതുപോലെ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ദേ നമ്മൾ ബാക്കി പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് നല്ല ഉരുളയാക്കി എടുക്കാൻ പറ്റുന്ന പാകത്തിനാക്കി വെച്ചിട്ടുണ്ട് ട്ടോ കണ്ടില്ലേ അപ്പോൾ ദേ ഇതിന്ന് കുറച്ച് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഉരുട്ടി നോക്കുക അപ്പോൾ ദേ നല്ല ഉരുളയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാകം ആവുമ്പോൾ അതാണ് അതിൻ്റെ ഒരു പരിവ ട്ടോ അപ്പോൾ ഇനി ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബീഫ് കറി റെഡിയാക്കി എടുക്കണം അപ്പോൾ അത് നോക്കാം ട്ടോ ഇപ്പോൾ നമ്മൾ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ബീഫ് നല്ല കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ പിന്നെ നമ്മൾ ബീഫ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് എടുക്കണം കേട്ടോ അപ്പോൾ ഈ എല്ലോട് കൂടിയിട്ടുള്ള ബീഫിനായിരിക്കും അതിൻ്റെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ ഇനി നമ്മൾ കുക്കറിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത് അപ്പോൾ നമുക്കൊരു കുക്കർ എടുത്ത് വെക്കാം അപ്പോൾ നമുക്ക് കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിൽ ആദ്യം തന്നെ സവോള വഴറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ഒന്നര സവോള ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ
നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തിരുപ്പിട്ടതിന് ശേഷം വഴറ്റി കൊടുക്കുക. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഒന്ന് ചതച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഇടിയുരലില്ലേ, ഇടിയുരലിൽ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അധികം പേസ്റ്റായി പോവരുത്, മിക്സിയിലിടുമ്പോൾ പേസ്റ്റായി പോവരുത് കേട്ടോ. അപ്പോൾ ഞാനിതെന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്, ഒന്ന് കുത്തി കുത്തി ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അത് നമുക്ക് നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുള്ള സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി വേണം. അപ്പോൾ പച്ചമുളകും ഇതുപോലെ തന്നെ നമ്മൾ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ പച്ചമുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തീ കുറച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറി കിട്ടിയാൽ മതി, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക കേട്ടോ. ഞാനതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു 2 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരാനുണ്ട്. അതുവരെ ഒരു 2 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഒരു 2 മിനിറ്റോളം നമ്മളിതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും, നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 1/2 തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് നമ്മുടെ മസാലയിലൊക്കെ പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബീഫില്ലേ, ഈ ഒരു ബീഫ് നമുക്ക് ഈ ഒരു സമയത്ത് തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞാനതിലേക്ക് ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബീഫിലും നമ്മൾ ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൂടെ തന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സവോള വഴറ്റിയ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളൂ, പിന്നെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ബീഫിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിക്കണം, ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട്, വെള്ളം ആവശ്യമില്ല എന്നാൽ പോലും ഒരു ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു 7 വിസിലാവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ബീഫിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു 1/2 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെൻജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കക്കറോട്ട് റെഡിയാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കയ്യിൽ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പരുവാണോ എന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി കാണാം കേട്ടോ എങ്ങനെയാണ് ഈ ഒരു ഷേപ്പ് തന്നെ നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ആദ്യം ചെറിയൊരു ക്വാണ്ടിറ്റി, വളരെ കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മുടെ കയ്യിൻ്റെ ഉൾവശത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് പരന്ന് കിട്ടൂ അല്ലേ. എന്നിട്ട് ഒരു വിരൽ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒന്നും കൂടി ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റ് ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാതും ഇതുപോലെ തന്നെ നമ്മുടെ കക്കറോട്ടിയൊക്കെ റെഡിയാക്കി എടുക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇതുപോലെ കക്കറോട്ടി ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. നിങ്ങളെല്ലാവരും കൂടി ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അതേ കക്കറോട്ടി എല്ലാതും റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് പാത്രത്തിലാണോ സ്റ്റീം ചെയ്യാനെടുക്കുന്നത് ആ പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അതിൻ്റെ ആ ഒരു പാത്രത്തിന് ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 30 മിനിറ്റ് ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഈ ഒരു പാത്രത്തോട് കൂടിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം 30 മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഞാൻ 2 പാത്രത്തിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കക്കറോട്ട് ഇട്ടിട്ട് അത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ. എന്താ ഇതുപോലെ ഒരു 30 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ അതായത് നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലൊരു തിക്ക് ഗ്രേവിയോട് കൂടി തന്നെ നമുക്ക് ബീഫ് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ ഈ ഒരു പരിപാടി നമ്മൾ അത്രയും വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ബീഫിൽ നിന്ന് ഇറങ്ങിയൊക്കെ വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഇതൊരു 30 മിനിറ്റിന് ശേഷം നമ്മുടെ കക്കറോട്ടി നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം, കാരണം നല്ല ചൂടാണ്. ആ ഒരു ചൂടൊന്ന് തണിഞ്ഞു കിട്ടണം കേട്ടോ, അതിനു വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തത് നമുക്കൊരു ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്താലും മതി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ, കണ്ടല്ലേ. ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു കാര്യം നമ്മൾ എന്തായാലും നെയ്യ് തന്നെ ചെയ്യാൻ വേണം കേട്ടോ, അപ്പോഴേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയില്ലേ, ആ ഒരു കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെ, ഞാൻ കറി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെയ്യിലൊക്കെ കറി ഒന്ന് നന്നായിട്ട് മിക്സായി ഒരു 2 മിനിറ്റ് അതല്ലെങ്കിൽ ഒരു 1.5 മിനിറ്റ് എങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതെ, ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദേ നമ്മുടെ കറി ഒന്ന് തിളച്ചൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് 1.5 മിനിറ്റ് ഒക്കെ ആയപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു അരപ്പില്ലേ, ഒരു തേങ്ങയും മഞ്ഞളും ജീരകമൊക്കെ വെച്ചിട്ട് അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പ്, ആ ഒരു അരപ്പ് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതും ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതെ, അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കക്കറോട്ടിയില്ലേ, ഈ ഒരു കക്കറോട്ടി നമ്മൾ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു തണിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള കക്കറോട്ടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെ, അത് ഞാൻ അതുപോലെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മിക്സ് ചെയ്യുക കേട്ടോ, കക്കറോട്ടി ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിലല്ലാതെ നന്നായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് മറിച്ചിടുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതാ ഇതുപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വിടണം. ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് തിളക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് കറക്റ്റ് അതിൻ്റെ ആ ഒരു കറിയിൽ കിടന്നിട്ട് നമ്മുടെ കക്കറോട്ടി ഒന്ന് തിളച്ച് വരുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ ഒരു പരുവം കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെ, ഞാൻ നമ്മുടെ കക്കറോട്ടി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇതിഷ്ടമാവും എന്നുള്ളത് ഒരു സംശയവും ഇല്ല കേട്ടോ. അപ്പോൾ അതെ, നല്ല അടിപൊളിയായിട്ടുള്ള കക്കറോട്ടി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, കൂടെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റ ബൈ ബൈ ഫ്രം ബാനുസ് വേൾഡ്.